ഹേ എവ്രി വൺ, ജിമ്മിൽ പോയാൽ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ബ്രീത്ത് കൺട്രോൾ. ഒരു ബിഗിനറെ സംബന്ധിച്ച് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഓരോ വർക്കൗട്ടിലും ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ലെറ്റ്സ് ഗോ. സ്ട്രെച്ചിങ്, സ്ക്യൂസ് ഔട്ട്, ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്, ഇൻ, ഔട്ട്, ഇൻ, ഔട്ട്, ഇൻ, ഔട്ട്, ഇൻ, ഔട്ട്, in, out, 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 in, out. Thank you for watching.